എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, കാരണം നമ്മുടെ ചാനലിലെ 1000th മീൻസ് 1000th വീഡിയോ ആണ്. 1K വീഡിയോസ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് കംപ്ലീറ്റ് ആകും. അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്. പ്ലസ് വൺ അലോട്ട്മെന്റ് സംബന്ധിച്ചുള്ള ഏറ്റവും കൃത്യമായിട്ട് വരും ഇന്നത്തെ ദിവസം നിർണായകമാണ്. ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിൽ കൂടി പറയാം. അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. 1000th വീഡിയോ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് പോലെ പ്ലസ് വൺ അഡ്മിഷൻ കാത്തിരിക്കുന്ന പരമാവധി കൂട്ടുകാരിലേക്ക് ഈ ഒരു 1000th വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നതെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിവരം പറയാം. ട്രയൽ അലോട്ട്മെന്റ് ഇന്നത്തെ ദിവസം വരേണ്ടതായിരുന്നു, ഇന്നലെ വന്നില്ല. ഇന്നത്തെ ദിവസവും ട്രയൽ അലോട്ട്മെന്റ് വരില്ല. അതിന്റെ കാരണം, ഇന്ന് വളരെ നിർണായകമായിട്ടുള്ള ഒരു ദിവസമാണ് പ്ലസ് വൺ അലോട്ട്മെന്റിനെ സംബന്ധിച്ച്. കാരണം പ്ലസ് വൺ ആപ്ലിക്കേഷൻ നീട്ടുന്നത് സംബന്ധിച്ച് ഇന്നത്തെ ദിവസം വൈകിട്ട് 3 മണിക്ക് കോടതി ഹൈക്കോടതി വാദം കേൾക്കുന്നുണ്ട്. CBSE അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്ന കാര്യം, CBSE റിസൾട്ട് 2 ദിവസത്തിനുള്ളിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡേറ്റ് നീട്ടി നൽകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് വൈകിട്ട് 5 മണി വരെ ആപ്ലിക്കേഷൻ അയക്കാനുള്ള ആ ഒരു ടൈം ഹൈക്കോടതി നീട്ടി നൽകിയിട്ടുണ്ട്. CBSE റിസൾട്ട് ഒരുപക്ഷെ മറ്റന്നാളോ വല്ലോ വരുമെന്ന് CBSE അഭിഭാഷകൻ പറയുകയാണെങ്കിൽ ആപ്ലിക്കേഷന്റെ ഡേറ്റ് നീണ്ടു പോകാൻ സാധ്യതയുണ്ട്. അതേസമയം സംസ്ഥാന സർക്കാർ പറയുന്നത് ഒരുപാട് നാളത്തേക്കൊന്നും ഈ ഒരു ആപ്ലിക്കേഷന്റെ ടൈം നീട്ടാൻ കഴിയില്ല, പ്ലസ് വൺ ക്ലാസ് തുടങ്ങേണ്ടതാണ്, അധ്യയന വർഷം താളം തെറ്റും, പെട്ടെന്ന് നടപടികൾ പൂർത്തീകരിക്കണമെന്നുള്ള വാദം സംസ്ഥാന സർക്കാർ വെക്കുമ്പോൾ മെയിനായിട്ടും CBSE പറയുന്നത് 2 ദിവസം കൂടി എടുത്താൽ ഒരുപക്ഷെ CBSE റിസൾട്ട് വരാൻ സാധ്യതയുണ്ട്. അവരെ കൂടി പരിഗണിച്ച് വേണം ഈ ഒരു ആപ്ലിക്കേഷൻ അയക്കാൻ, അവർക്ക് കൂടി അതിനകത്തുള്ള അവസരം കൊടുക്കണമെന്ന്. അങ്ങനെയാണ് എങ്കിൽ ട്രയൽ അലോട്ട്മെന്റ് ഒരുപക്ഷെ നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ ദിവസം ട്രയൽ അലോട്ട്മെന്റ് എന്തായാലും വരില്ല. നാളത്തെ ദിവസം വരാനുള്ള സാധ്യത നമ്മൾ കാണുന്നില്ല, കാരണം ഇന്നത്തെ ദിവസം വാദം ഒക്കെ കഴിഞ്ഞിട്ട് ഇന്ന് വൈകിട്ട് 5 മണി വരെ അപേക്ഷിക്കാൻ സമയം കൊടുക്കുമ്പോൾ നാളെ വരുമ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. എന്തുതന്നെയാണ് എങ്കിലും ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. വൈകിട്ട് 3 മണിക്ക് നമുക്ക് കാത്തിരിക്കാം. 3 മണിയോട് കൂടിയിട്ട് ഏകദേശം എങ്ങനെയാണ് കാര്യങ്ങൾ കിടപ്പെന്ന് നമുക്ക് മനസ്സിലാകും. CBSE റിസൾട്ട് 2 ദിവസത്തിനുള്ളിൽ വരുമെന്ന് ഒരു ഉറപ്പിച്ച് CBSE അഭിഭാഷകൻ പറയുകയാണെങ്കിൽ ട്രയൽ അലോട്ട്മെന്റും ബന്ധപ്പെട്ട നടപടികളും കുറച്ചുകൂടി 3-4 ദിവസത്തേക്ക് നീണ്ടു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്ത് അപ്ഡേറ്റ് ഉണ്ടെങ്കിലും കൃത്യമായിട്ട് ഈ ഒരു ചാനൽ വഴി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അറിയിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അറിയാത്ത കൂട്ടുകാരിലേക്ക് പാസ് ചെയ്യാം.